പ്രിയപ്പെട്ടവരെ, ഞാൻ കരിവള്ളൂർ മുരളി, കേരള സംഗീതനാട അക്കാദമിയുടെ സെക്രട്ടറി. കേരള സംഗീതനാട അക്കാദമി അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനകീയതയുടെ ഒരു പൂക്കാലത്തിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം കേരള സർക്കാരിൻ്റെ സഹായത്തോടെ അമച്വർ നാടക നിർമ്മാണ പദ്ധതിയിൽ 2 ലക്ഷം രൂപ വീതം ഒരു നാടക സംഘത്തിന് നൽകിക്കൊണ്ട് ഒന്നാം ഘട്ടത്തിൽ 25 നാടകങ്ങളാണ് അവതരിപ്പിച്ചതെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ 20 നാടകങ്ങളാണ് സംഗീതനാട അക്കാദമി കേരളത്തിലെ ഏറ്റവും പ്രശസ്തങ്ങളായ നാടക സംഘങ്ങളെ കൊണ്ട് അവതരിപ്പിച്ചത്. ഈ കഴിഞ്ഞ സെപ്റ്റംബർ 19 മുതൽ ഈ നവംബർ അവസാനം വരെ 40 വേദികളിലാണ് കേരള സംഗീതനാട അക്കാദമിയുടെ ധനസഹായത്തോടെ 20 നാടക സംഘങ്ങൾ അവരുടെ നാടകങ്ങൾ അവതരിപ്പിച്ചത്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ 20 നാടകങ്ങളിൽ പകുതിയിലധികം നാടകങ്ങളും ഇനിയും നിരവധി രംഗാവതരണങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്ന വിധം ജനശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. ഒരു വർഷം ഇത്രയും നാടകങ്ങളുടെ രംഗാവതരണത്തിന് സ്റ്റേറ്റ് നേരിട്ട് സഹായം നൽകുന്ന ഒരു പദ്ധതി ലോകത്തെങ്ങുമില്ല എന്ന് നാം മനസ്സിലാക്കണം. ഈ 40 രാത്രികളിലായി 10 ജില്ലകളിലായി കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, എറണാകുളം, തിരുവനന്തപുരം, പത്തനംതിട്ട തുടങ്ങി 10 ജില്ലകളിലായി, കോട്ടയം അടക്കം 10 ജില്ലകളിലായി 40 രാത്രികളിൽ 20 നാടക സംഘങ്ങൾ അവതരിപ്പിച്ച 4 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ 10 നാടകമേളകൾ, നാടകോത്സവങ്ങൾ കേരളമെങ്ങുമുള്ള നാടക സ്നേഹികൾക്കിടയിൽ വലിയ പ്രതീക്ഷയും ആഹ്ലാദവുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം, 1988 ശേഷം ആദ്യമായി കേരള സംഗീതനാട അക്കാദമിയിൽ അഫിലിയേറ്റ് ചെയ്ത കലാസമിതികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഓരോ ജില്ലയിലും കേന്ദ്ര കലാസമിതികൾ രൂപീകരിക്കുക എന്ന സംഗീതനാട അക്കാദമിയുടെ ഇപ്പോൾ നിലവിലുള്ള ഭരണസമിതിയുടെ തീരുമാനം നടപ്പിലാക്കുന്ന നാളുകൾ കൂടിയായിരുന്നു ഇത്. സെപ്റ്റംബർ 19 ഒന്നാമത്തെ ജില്ലാ കേന്ദ്ര കലാസമിതി മലപ്പുറത്ത് വെച്ച് രൂപം കൊണ്ടത്. ഇങ്ങനെ 10 ജില്ലകളിലും ഇപ്പോൾ ജില്ലാ കേന്ദ്ര കലാസമിതികൾ രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി മുന്നോട്ട് പോവുകയാണ്. ഇനി 4 ജില്ലകളിൽ കൂടി, തൃശ്ശൂർ, ഇടുക്കി, വയനാട്, കൊല്ലം കേന്ദ്ര കലാസമിതികൾ രൂപീകരിക്കുന്നതോടെ എല്ലാ ജില്ലകളിലും കേന്ദ്ര കലാസമിതികൾ എന്ന ദൗത്യം പൂർണ്ണമാകും. സംഗീതനാട അക്കാദമിയുടെ ജനകീയതയ്ക്ക് വേണ്ടിയുള്ള ഈ പ്രവർത്തനങ്ങളിലും പരിശ്രമങ്ങളിലും മുഴുവൻ കലാസ്നേഹികളും പങ്കാളികളാവണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.